ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 18 അധ്യായത്തിൽ വന്ന് നിൽക്കാണ്. സന്യാസത്തിന്റെ പരിപൂർണത. 18ാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. അപ്പൊ ഇന്നലത്തെ അധ്യായത്തിന്റെ തന്നെ കണ്ടിന്യൂവേഷൻ ആണ്. ഇന്നലെ എന്തൊക്കെയാണ് ഭഗവാൻ പറഞ്ഞത്? 17ാമത്തെ അധ്യായത്തില് 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, ദാനത്തെ കുറിച്ച് പറഞ്ഞു, തപസ്സിനെ കുറിച്ച് പറഞ്ഞു, ഭക്ഷണ രീതികളെ കുറിച്ച് പറഞ്ഞു അല്ലെ നമ്മൾ ഇന്നലത്തെ അധ്യായത്തില്. ഇന്നത്തെ അധ്യായത്തില് പിന്നെയും കുറെ കാര്യങ്ങൾ 3 ഗുണത്തിലുള്ളവരുടെ ഓരോന്നോരോന്ന് പറയുന്നത് തന്നെയാണ് 18ാമത്തെ അധ്യായവും. ഹരേ കൃഷ്ണ. ഇന്നലെ എന്തൊക്കെയാ പറഞ്ഞ നമ്മള് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് 18ലേക്ക് പോകാം അല്ലെ. എന്തൊക്കെയാ ഇന്നലെ പറഞ്ഞത് ഉണ്ടായിരുന്നത്? ഗുണങ്ങൾ അനുസരിച്ചുള്ള സ്വഭാവത്തെ കുറിച്ച് 3 തരത്തിൽ അല്ലെ ഭക്ഷണത്തിന്റെ പറഞ്ഞു നമ്മള്. 3 തരത്തിലുള്ളവര്: സാത്വിക സ്വഭാവത്തിലുള്ളവരും, രാജസിക സ്വഭാവത്തിലുള്ളവരും, താമസിക സ്വഭാവത്തിലുള്ളവരും ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങൾ എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു അല്ലെ. പിന്നെ അവരുടെ ദാനത്തെ കുറിച്ച് പറഞ്ഞു, അവര് ചെയ്യുന്ന 3 തരത്തിലുള്ളവര്. പിന്നെന്താ? യജ്ഞം, പിന്നെ തപസ്, അത് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് പറഞ്ഞു? അത് എങ്ങനെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന്റെ എന്തുണ്ടാവില്ല എന്ന് പറഞ്ഞു. അതിന്റെ ഫലങ്ങള് നമുക്ക് ഏൽക്കേണ്ടതായിട്ട് വരില്ല എന്ന് കണ്ടു അല്ലെ. അതിന് നമ്മളൊരു വേർഡ് പഠിച്ചു എന്താണ്? അല്ലെ. ഓം തത്സത്. എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. പരമനിരപേക്ഷ സത്യം പരമതത്വമായിട്ടുള്ള ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്നുള്ളത് നമ്മൾ കണ്ടു. ഓം തത്സത്ത് എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെന്താ പറഞ്ഞത്? അങ്ങനെ ചെയ്യാതെ കഴിഞ്ഞാല് ഓം തത്സത്ത്, അതായത് ഭഗവാനെ സമർപ്പിക്കാതെ വിശ്വാസമില്ലാതെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ അത് എങ്ങനെയാവുന്നു പറഞ്ഞു? അസത്തായിരിക്കും. അതായത് ഹരേ കൃഷ്ണ. മാതാജി ഗ്രൂപ്പിലില്ലേ? മാതാജി ക്വസ്റ്റ്യൻ കിട്ടില്ല എന്ന് പറഞ്ഞത്? മാതാജി ഗ്രൂപ്പിലുണ്ട്. 2 ദിവസമായിട്ട് എനിക്ക് ഇത് റിമൂവ്ഡ് ആയി തോന്നുന്നു. ഇപ്പൊ ഞാൻ വേറൊരു മാതാജിയെ ഇന്നലെ വിളിച്ച് ഞാൻ പിന്നെ ക്വസ്റ്റ്യൻ എനിക്ക് ഇട്ട് തന്നതൊക്കെ. ഏത് ക്ലാസ്സിലാ? ഈ 6:30 ഇതിലെ ഞാൻ കേറിക്കൊണ്ടിരുന്നത്. ഓക്കെ. മാതാജിന്റെ ഒരു മിനിറ്റ്. ഇന്ദു മാതാജിന്റെ ഹരേ കൃഷ്ണ മാതാജി. മാതാജി നമ്പർ മാറ്റിട്ടുണ്ടോ? നമ്മള് ക്ലാസ്സിൽ കയറാത്തവരല്ലേ മാറ്റിണ്ടാവുള്ളൂ. മാതാജിനെ മാറ്റിട്ട് ഒന്ന് നമ്പർ ഒന്ന് നോക്കി മാതാജി ഉണ്ടോന്ന്. എന്താ പേര് മാതാജിയുടെ? സുമി. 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 ഓക്കെ നോക്കട്ടോ. നോക്കിക്കോളൂ കേട്ടോ. ക്ലാസ്സിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത് ക്ലാസ്സിൽ കയറാത്തവരാണ്. അപ്പൊ മാതാജി കയറുന്നുണ്ടെങ്കിൽ മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഭാഗവതം ക്ലാസ്സിനും കയറുന്നുണ്ട് മാതാജി. മാതാജി ഏത് ഗ്രൂപ്പിലാ? ഗ്രൂപ്പ് 1 ഗ്രൂപ്പ് 2 ഗ്രൂപ്പ് 1. ഓക്കെ നോക്കാട്ടോ, ചെക്ക് ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 18ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. സന്യാസത്തിന്റെ പരിപൂർണത. ലാസ്റ്റത്തെ അധ്യായം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥാ കേശീനിഷൂദന. ഇവിടെ എന്താ അർജുനൻ പറയാണ്, മഹാബാഹുവായ കൃഷ്ണ, കൃഷ്ണ അർജുനൻ പറയുന്നതാണ് അല്ലെ, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. കൂടെ എന്തെന്നാ പറയുന്ന ഭഗവാൻ എന്തെന്നാ വിളിക്കുന്നത്? കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ. മതജി ഉണ്ട്, ഗ്രൂപ്പിലുണ്ടല്ലോ, മതജിന്റെ നമ്പർ ഉണ്ടെന്ന് അവിടെ പ്രഭു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവൻ ആരാണ്? കേശിയെ ഹനിച്ചവൻ ആയതുകൊണ്ടാണ് ഭഗവാനെ കേശി നിഷൂദന എന്ന് പറഞ്ഞത്. കേശി എന്ന അസുരനെ ഹനിച്ചത് കൊണ്ട് ഭഗവാൻ ഒരു പേരുണ്ട്, എന്ത്? കേശി നിഷൂദന എന്നാണ് പറഞ്ഞത്. കേശി എന്ന അസുരനെ ഹനിച്ചത് കൊണ്ട്. പിന്നെന്താണ്? ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഇന്ദ്രിയങ്ങളുടെ നാഥൻ ആയതുകൊണ്ട് ഭഗവാൻ എന്തെന്ന് വിളിക്കും? എന്തെന്നാ പറയാ ഭഗവാനെ? ഋഷികേശൻ. ഋഷികേശൻ അല്ലെ, ഋഷികേശൻ എന്ന് വിളിക്കും. അങ്ങനെയുള്ള ഭഗവാന്റെ അടുത്ത് ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ടെന്നാണ് ഭഗവാനോട് ഇവിടെ അർജുനൻ പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാനെ അർജുനൻ എന്തെന്നാ വിളിച്ചിരിക്കുന്നത്? ഒന്ന് ഋഷികേശ, രണ്ട് കേശി നിഷൂദന. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാന്റെ ഈ രണ്ട് നാമങ്ങൾ ഇതിൽ പറയാൻ കാരണം? രണ്ട് നാമങ്ങള്, ഒന്ന് ഋഷികേശൻ എന്നും ഒന്ന് കേശി നിഷൂദന എന്നും അല്ലെ. അപ്പൊ എന്താ കാരണം? കേശി നിഷൂദന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാന് കേശി നിഷൂദന എന്ന് പറയുന്നത്. അപ്പൊ അർജുനന്റെ സംശയങ്ങള് ആരെ പോലെയാണ്? ഒരു അസുരനെ പോലെയാണ്. നമ്മുടെ സംശയങ്ങൾ എന്ന് പറയുന്നത് അസുരന്മാരോടാണ് ഉപമിക്കുന്നത്. അപ്പോ ആ അസുരന്മാരെ വധിച്ച പോലെ തന്റെ സംശയങ്ങളെ മുഴുവൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയാണ് ആരാഗ്രഹിക്കുന്നത്? അർജുനൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അർജുനൻ ഇവിടെ ഭഗവാനെ കേശി നിഷൂദന എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ ഋഷികേശൻ എന്ന് പറയാൻ കാരണം എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് അല്ലെ. അർജുനന്റെ ഇന്ദ്രിയങ്ങളെ ആര് നിയന്ത്രിക്കാൻ? ഭഗവാൻ നിയന്ത്രിക്കാൻ. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ അർജുനൻ ഋഷികേശ എന്നും സംബോധന ചെയ്യുന്നത്. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം കൃഷ്ണാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചയ്ക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, ഭൗതികമായ വാഞ്ച, ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങള്, നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള് നടക്കാൻ വേണ്ടിയിട്ട്, ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്നാണ് വിദ്വാൻമാർ പറയുന്നത്. ഭഗവാൻ പറയുന്നതല്ല, വിദ്വാൻമാര് പറയുന്നത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ അതിനുപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. കർമ്മത്തിന്റെ ഫലം ഉപേക്ഷിക്കുന്നതിനെ ത്യാഗം എന്ന് പറയും. ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മം ഉപേക്ഷിക്കുന്നതിന് സന്യാസം എന്ന് പറയും. അത് വിദ്വാൻമാര് പറയുന്നതായിട്ട് ഭഗവാൻ പറയാണ് ഇവിടെ. ഭൗതികമായിട്ടുള്ള ഭൗതിക ആഗ്രഹങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങള് ഉപേക്ഷിക്കുക, അതിന് സന്യാസം എന്ന് പറയും. ആ കർമ്മത്തിന്റെ ഫലം ത്യജിക്കുന്നതിന്, ഫലം ഉപേക്ഷിക്കുന്നതിന് ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് വിളിക്കും എന്ന് പറയാണ് ഭഗവാൻ ഇവിടെ. അടുത്ത ശ്ലോകം ഇതിന് കുറച്ചധികം പോയിന്റ്സ് ഉണ്ട്, അതുകൊണ്ട് ശ്ലോകം കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് അല്ലാതെ തന്നെ വായിക്കാം, ഇടയ്ക്ക് വായിച്ചു പോകാം ശ്ലോകം. അടുത്തത് എന്താ പറഞ്ഞത്? എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമായകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. പിന്നെയും ഭഗവാൻ പറയാണ്, എല്ലാ കാമ്യകർമ്മങ്ങളും, കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ദോഷകരമായതുകൊണ്ട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ എങ്ങനെയാണ്? അതിന് ഏത് ഫലം നമുക്ക് കിട്ടും അല്ലെ? ദോഷഫലം ഉണ്ടാവും, പുണ്യഫലം ഉണ്ടാവും. ഏത് ഫലം കിട്ടിയാലും നമ്മൾ അത് അനുഭവിക്കാനായിട്ട് ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ, അത് ദോഷകരമായത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഫലം ദോഷകരമായത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള കർമ്മങ്ങൾ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലര് പറയുന്നുണ്ട്.
എല്ലാ കാമ്യകർമ്മങ്ങളും ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ദോഷകരമായതുകൊണ്ട് തന്നെ അത് പുണ്യഫലം കിട്ടാം, പാപഫലം കിട്ടാം. ഏത് ഫലം കിട്ടിയാലും നമ്മൾ എവിടെ വരണം? ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കണം. അതുകൊണ്ട് ബുദ്ധിമാന്മാര് അതിനെ ത്യജിക്കണം എന്നാണ് ബുദ്ധിമാന്മാര് പറയുന്നത്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷിമാർ അഭിപ്രായപ്പെടുന്നു. പക്ഷെ ഒരിക്കലും യജ്ഞവും ദാനവും തപസ്സും ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളതും ആര് പറയുന്നുണ്ട്? ഋഷികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പൊ ഇപ്പോഴും ഭഗവാന്റെ അഭിപ്രായം അല്ല ഇവിടെ പറയുന്നത്. ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ചുള്ള എന്റെ വിധി നിർണയം കേൾക്കൂ. ഇനി ഭഗവാന്റെ അഭിപ്രായം പറയാൻ പോകാണ്. പുരുഷ വ്യാക്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ 3 തരത്തില് ത്യാഗം ഉണ്ടെന്നാണ് ധർമ്മശാസ്ത്രങ്ങളില്, ശാസ്ത്രവിധി പ്രകാരം 3 തരത്തില് ധർമ്മമുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഭഗവാന്റെ അഭിപ്രായം പറയാണ്, യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് ഇത് 3. അപ്പൊ നമ്മൾ ഒരിക്കലും യജ്ഞവും ദാനവും തപസ്സും കർമ്മം ഉപേക്ഷിക്കേണ്ടതല്ല. എന്നീ കർമ്മങ്ങൾ യജ്ഞം, ദാനം, തപസ് ഇതൊന്നും നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ല, അനുഷ്ഠിക്കേണ്ടതാണ്. മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് ഇത് 3. അപ്പൊ മഹാത്മാവായിരിക്കുന്നവരെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് എന്ത്? യജ്ഞവും ദാനവും തപസ്സും. അത് നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ല, അനുഷ്ഠിക്കേണ്ടതാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇപ്പൊ ഭഗവാന്റെ അഭിപ്രായമാണ് ഭഗവാൻ പറഞ്ഞത്. ഇതുവരെ പറഞ്ഞത് മഹാത്മാരുടെയും ബുദ്ധിമാന്മാരുടെ അഭിപ്രായമാണ് പറഞ്ഞത്. ഇപ്പൊ ഭഗവാന്റെ അഭിപ്രായം പറയാണ്, യജ്ഞവും ദാനവും തപസ്സും അനുഷ്ഠിക്കേണ്ടതാണ്, ഉപേക്ഷിക്കേണ്ടതല്ല. കാരണം അത് മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് ഈ 3 എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇനി അതെങ്ങനെ ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ അത് ആസക്തി ഇല്ലാതെ, ഫലം ഉദ്ദേശിക്കാതെ ആയിരിക്കണം അത് അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ നമ്മള് യജ്ഞവും ദാനവും തപസ്സും നമ്മൾ ചെയ്യണം, കർമ്മം നമ്മൾ ചെയ്യണം, ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ അത് എങ്ങനെ ചെയ്യണം? ഫലം ഉദ്ദേശിക്കാതെ, ആസക്തി ഇല്ലാതെ ആയിരിക്കണം നമ്മൾ അത് അനുഷ്ഠിക്കേണ്ടത്. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. കർത്തവ്യ നിർവഹണം നമ്മുടെ ഒരു കർത്തവ്യം മാത്രമാണ് എന്ന് ചിന്തിച്ച് മാത്രം നമ്മൾ ചെയ്യുക. അതിന്റെ ഫലം നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കരുത്. അതിനോട് നമുക്ക് ഒരിക്കലും ആസക്തി ഉണ്ടാകാനും പാടില്ല. അങ്ങനെയായിരിക്കണം നമ്മൾ യജ്ഞം ചെയ്യേണ്ടതും ദാനം ചെയ്യേണ്ടതും തപസ്സുകൾ ചെയ്യേണ്ടതും. ഇതാണ് ഭഗവാന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ ഭഗവാന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഇനി അടുത്ത് എന്താ പറയണത്? ത്യാഗത്തെ കുറിച്ചാ പറയണത് അല്ലെ. ഇനി 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് ഭഗവാൻ പറയാണ്. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. അപ്പൊ നമുക്ക് നിയത കർമ്മങ്ങൾ, നമുക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ എന്തായാലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ ചെയ്തിരിക്കണം. നമുക്ക് ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മളൊരു മനുഷ്യജന്മം നമ്മൾ എടുത്തു കഴിഞ്ഞാല് നമ്മുടെ ആ മനുഷ്യജന്മത്തിൽ നമുക്ക് എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ടോ അത് നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? അതൊക്കെ നമ്മൾ ചെയ്തു പോകേണ്ടതാണ്. നമ്മൾ അനുസരിച്ച് ശീലിച്ചു പോകേണ്ടതാണ് എല്ലാ നിയതമായിട്ടുള്ള നമ്മുടെ കർമ്മങ്ങളും. നമ്മൾ അതൊരിക്കലും ഉപേക്ഷിക്കാനായിട്ട്, വ്യാമോഹം കൊണ്ട് നമ്മൾ അതിനെ ഉപേക്ഷിക്കാനായിട്ട് നമ്മൾ പാടുള്ളതല്ല. അങ്ങനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമായിട്ട് മാറും. നമ്മൾ ആ ത്യാഗം തമോ ഗുണമാണത്. നിയത കർമ്മങ്ങളെ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മളത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ത്യാഗം എന്താണത്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. ചെയ്യുന്ന കാര്യം ചെയ്യാതിരിക്കും. ഇപ്പൊ അർജുനന്റെ ശരിയായ ധർമ്മം എന്തായിരുന്നു? അർജുനൻ യുദ്ധം ചെയ്യാന്നുള്ളതാണ് അല്ലെ. അർജുനൻ ആ യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കാണ്. യുദ്ധം ചെയ്തില്ലെങ്കിൽ അർജുനൻ ചെയ്യുന്ന ത്യാഗം ഏതാണത്? തമോ ഗുണത്തിലുള്ളതായിട്ട് മാറാണ് ചെയ്യണത്. അടുത്തത് പറഞ്ഞെന്താണ്? നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസികമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. അപ്പൊ രണ്ടാമത്തത് പറഞ്ഞത് എന്താണ്? നിയത കർമ്മങ്ങള് ക്ലേശകരമാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചോ, അതല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കി, അല്ലെങ്കിൽ ക്ലേശകരമായിട്ടുള്ള പ്രവൃത്തിയാണെന്ന് ചിന്തിച്ചിട്ട് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗം. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നമ്മള് നയിക്കില്ല. അപ്പൊ നമ്മള് ക്ലേശകരമാണ്, നമുക്ക് ആ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്, നമുക്ക് ചെയ്യാനായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതല്ല, വളരെ ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിയിട്ട് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അത് രാജസികമായ ത്യാഗമാണെന്ന് പറയാം. ഇത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കാൻ പോകുന്നില്ല. ഇനി അടുത്തത് സാത്വികമായിട്ടുള്ള ത്യാഗം.
ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുകയാണെങ്കിൽ സാത്വികമായിട്ടുള്ള ത്യാഗം. അതായത് ഭൗതിക സംഗ്രഹിതനായിട്ട് ഭൗതികമായിട്ടുള്ള മനോഭാവം ഇല്ലാതെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതി നമ്മൾ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക. അതാണ് എന്ത് അത്തരത്തിലുള്ള ത്യാഗം സാത്വികമായിട്ടുള്ള ത്യാഗം. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഫസ്റ്റ് സാത്വികമായ ത്യാഗം എന്ന് പറഞ്ഞാല് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നു, ഫലം ഉദ്ദേശിക്കാതെ ഫലം ആഗ്രഹിക്കാതെ ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ എന്താണ് നമ്മൾക്ക് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക. തന്റെ കർത്തവ്യമാണെന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നത് സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയാം. രാജസികമായിട്ടുള്ളത് ചെയ്യാൻ കർമ്മം വളരെ ബുദ്ധിമുട്ടാണ്, ക്ലേശകരമാണെന്ന് വെച്ചിട്ട് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അത് രാജസികമായിട്ടുള്ളത്. കർമ്മങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതെന്താണ് താമസികമായിട്ടുള്ള ത്യാഗം. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് നമ്മൾ ഇപ്പൊ കണ്ടത്. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? താനും കൃഷ്ണനുമായുള്ള ശ്ലോകം വായിക്കാം. അത് അനിഷ്ടമിഷ്ടമിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യാ ത്യാഗിനാം പ്രേത്യ നാത്തു സന്യാസിനാം ഗച്ഛത്. അതിന്റെ ഭാവാർത്ഥാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വായിക്കാം. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അതായത് അനിഷ്ടം, ഇഷ്ടം, മിശ്രം ഈ 3 തരത്തിലുള്ള കർമ്മഫലങ്ങളും ത്യാഗികളല്ലാത്തവർക്ക്, ത്യാഗം ചെയ്യാത്തവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. മരണാനന്തരം അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്യാസികൾക്ക് ഇത്തരം അനുഭവം ഉണ്ടാവില്ല. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഭക്തൻ, ഒരു വ്യക്തി എങ്ങനെയാണ്? എപ്പോഴും മുക്താവസ്ഥയിലാണ്. കാരണം ആ വ്യക്തിക്ക് എന്തറിയാം? താനും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് ശരിയായൊരു ബോധമുള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തി എപ്പോഴും മുക്താവസ്ഥയിലായിരിക്കും. മരണശേഷം ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? അപ്പോ സ്വന്തം കർമ്മത്തിന്റെ ഫലങ്ങള് സുഖമായാലും ദുഃഖമായാലും അത് അനുഭവിക്കാനായിട്ട് ഇടവരുത്തുന്നില്ല അങ്ങനെയുള്ള വ്യക്തിക്ക്. ഇവിടെ പറഞ്ഞത് അനിഷ്ടം, ഇഷ്ടം, മിശ്രം അങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങള് അത് ത്യാഗികളല്ലാത്തവർക്ക് എന്ത് ചെയ്യേണ്ടി വരും? മരണത്തിന് ശേഷം അനുഭവിക്കേണ്ടി വരും. അപ്പൊ അനിഷ്ടം എന്ന് പറഞ്ഞാല് നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്നത്, ഇഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, മിശ്രം എന്ന് പറഞ്ഞാൽ രണ്ടും ചേർന്നത്. സ്വർഗവും ഉണ്ടാവും നരകവും ഉണ്ടാവും, രണ്ടും കൂടി ചേർന്നതാണ് എന്ത്? ഇഷ്ടം എന്ന് പറഞ്ഞാല്. അപ്പൊ ഇത്തരത്തിലുള്ള ഫലങ്ങൾ ആർക്ക് അനുഭവിക്കേണ്ടി വരും? കർമ്മത്തിന്റെ ഫലങ്ങള് ത്യാഗം ചെയ്യാത്തവർക്ക്, ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്യാസിമാർക്ക് ഇതൊന്നും ഉണ്ടാവില്ല. കാരണം അവരെല്ലാം പരിത്യജിച്ചവരായിരിക്കും. ഭഗവാനുമായിട്ടുള്ള ആ ഒരു ബന്ധത്തെ കുറിച്ച് അറിഞ്ഞവർക്കും അതുണ്ടാവില്ല. കാരണം എന്താണ്? അവരെപ്പോഴും മുക്താവസ്ഥയിലായതുകൊണ്ട് അവർക്കും കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇനി അടുത്തത് കർമ്മത്തെ കുറിച്ചാണ് പറയുന്നത്. 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള കർമ്മം. ഒന്ന് അനാസക്തമായിട്ട്, ആസക്തി ഇല്ലാതെ, രാഗദ്വേഷരഹിതനായിട്ട്, രാഗദോഷങ്ങളില്ലാതെ, രാഗദ്വേഷം എന്ന് വെച്ചാൽ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും നമുക്കില്ലാതെ, ഫലാസക്തി ഇല്ലാതെ, ഫലം ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് എന്ത്? സാത്വികമായിട്ടുള്ള കർമ്മം. ആസക്തി ഇല്ല, നമ്മൾ ഫലം ആഗ്രഹിക്കുന്നില്ല, പിന്നെ നമ്മളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊന്നും അവിടെ പ്രസക്തി ഇല്ല. അങ്ങനെ നമ്മൾ നിയന്ത്രിതമായ വിധത്തിൽ കർമ്മം ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമാണെന്ന് പറയാം. രാജസികമാണെങ്കിലോ തന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ട് മിഥ്യാഹഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്നത് രാജസികം. അത് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതെന്താണ്? രാജസികമായിട്ടുള്ള കർമ്മമാണെന്ന് പറയാം. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ടും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ടും വ്യാമോഹം മൂലം ചെയ്യുന്നത് താമസികമായിട്ടുള്ളത്. അപ്പൊ ആ കർമ്മം ചെയ്യുമ്പോ ആ കർമ്മം ചെയ്തതിന്റെ ഫലം അതുകൊണ്ട് മറ്റുള്ളവർക്ക് നാശമുണ്ടാകോ ക്ലേശങ്ങൾ ഉണ്ടാകോ എന്നൊന്നും ചിന്തിക്കാതെ അതിനൊക്കെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ടും ചെയ്യുന്നതാണ് എന്ത്? താമസികമായിട്ടുള്ള എന്താണ് പറഞ്ഞ കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള കർമ്മം. സാത്വികം എന്ന് പറഞ്ഞാല്
ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതമായിക്കൊണ്ട് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊന്നും പ്രസക്തി ഇല്ലാതെ ഫലം ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുന്ന നിയന്ത്രിതമായ വിധത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മം സാത്വികം. നമ്മുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യാഹംഭാവം കൊണ്ട് നമ്മൾ ചെയ്യുന്നത് രാജസികം. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നാശത്തിനോ ക്ലേശത്തിനോ കാരണമാകും എന്നുള്ളതൊക്കെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മം താമസികമായിട്ടുള്ളത്. അപ്പൊ 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ചാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഉണ്ട്. ഹരേ കൃഷ്ണ. ഇനി ബുദ്ധിയെ കുറിച്ചാണ് പറയുന്നത്. 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്താ പറഞ്ഞ? കുന്തി പുത്ര ചെയ്യേണ്ടതെന്ത്? പ്രവൃത്തിയും ച നിവർത്തിയും ച കാര്യകാര്യ ഭയാഭയെ ബന്ധം മോക്ഷം ചയാവേത്തി ബുദ്ധി സാ പാർത്ഥ സാത്വികി. എന്ന് വെച്ചാ പ്രവൃത്തി നിവർത്തി, പ്രവൃത്തിയും ച നിവർത്തിയും ച എന്ന് വെച്ചാല് പ്രവൃത്തി നിവർത്തി എന്ന് വെച്ചാല് ഒന്ന് നമ്മള് പ്രവർത്തിക്കുക, അതായത് ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും, അതാണ് പ്രവൃത്തി നിവർത്തി എന്ന് പറയുന്നത്. അപ്പൊ കുന്തി പുത്ര ചെയ്യേണ്ടത് എന്ത്, ചെയ്തു കൂടാത്തത് എന്ത്? ചെയ്യേണ്ടത് എന്താണ്, ചെയ്തു കൂടാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിന് കാരണമാകുന്നത് എന്ത്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്ത്, ഇതെല്ലാം തിരിച്ചറിയാൻ സാധിക്കുന്ന ബുദ്ധി സാത്വികമായിട്ടുള്ള ബുദ്ധി. നമുക്ക് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തിനാ ഭയപ്പെടണം, എന്തിനാ ഭയപ്പെടേണ്ട, ബന്ധത്തിന് കാരണമാകുന്നത് എന്താണ്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്താണ്, ബന്ധനത്തിന് കാരണമാകുന്നതും മോക്ഷത്തിന് കാരണമാകുന്നത് എന്താണ് എന്നെല്ലാം മനസ്സിലാക്കി വേർതിരിച്ചറിയാൻ കഴിയുന്ന ബുദ്ധിയാണെന്ത്, സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. കർമ്മം എന്ത്, അകർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് എന്ത്, രാജസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. ഇനി 3-മത്തെ എന്താണ് പറഞ്ഞത്? ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികം. അപ്പോ താമസിക ബുദ്ധി എന്ന് പറയുന്നത് അവരൊരിക്കലും എന്ത് ചെയ്യില്ല, ധർമ്മം പ്രവർത്തിക്കില്ല. കാരണം ധർമ്മത്തെ എപ്പോഴും അവർ അധർമ്മമായിട്ട് കരുതും, അധർമ്മത്തെ എപ്പോഴും ധർമ്മമായിട്ടും കരുതും. അപ്പൊ എപ്പോഴും അവരെങ്ങനെയാണ്, തെറ്റായ വഴിക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അങ്ങനെ സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്നവരുടെ ബുദ്ധിയാണ് എന്ത്, താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് പറയാണ്. ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, പെടേണ്ടാത്തത് എന്താണ്, ബന്ധനത്തിന് കാരണമാകുന്നത് എന്ത്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്ത്, ഇതെല്ലാം വേർതിരിച്ചറിയാൻ സാധിക്കുന്ന ബുദ്ധി സാത്വികമായിട്ടുള്ള ബുദ്ധി. ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയില് ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് നയിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ നമ്മൾ എന്തിനൊക്കെ കുറിച്ച് പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു നമ്മളിപ്പോ ഫസ്റ്റ് തൊട്ട്? ത്യാഗത്തെ കുറിച്ച്, ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു, പിന്നെ കർമ്മത്തെ കുറിച്ച് പറഞ്ഞു, കർമ്മത്തെ കുറിച്ച് പറഞ്ഞു, ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു അല്ലെ? 3 പറഞ്ഞുള്ളൂ ഇപ്പൊ. അതെ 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 3 പറഞ്ഞു 3 പറഞ്ഞു അല്ലെ? ഇനി എന്താ പറയുന്നത് ഇവിടെ? ബ്രഹ്മഭൂത പ്രസന്നാത്മാനാശോചതീന കാംക്ഷതി സമാ സർവേഷു ഭൂതേഷു മത്ഭക്തിം ലഭത്തെ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പോ ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്ന ഒരു വ്യക്തി എങ്ങനെയാണ് സാധിക്കുന്നത്? പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ആ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മള് ആ ബ്രഹ്മഭൂത അവസ്ഥ അല്ലെങ്കിൽ നമ്മൾ ആ ടോപ്പ് മോസ്റ്റ് ആ സാക്ഷാത്കാരം നേടുന്ന ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അയാൾക്ക് പിന്നെ എന്തുണ്ടാകുന്നില്ല? ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നാൽ ആ ബ്രഹ്മ സാക്ഷാത്കാരം പരബ്രഹ്മ സാക്ഷാത്കാരം നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ പരമാനന്ദം അനുഭവിക്കുന്ന വ്യക്തിക്ക് പിന്നെ ഒരിക്കലും ദുഃഖങ്ങൾ വരുന്നില്ല, ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നില്ല.
സർവഭൂതങ്ങളും എല്ലാവരോടും എങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്? സമഭാവനയോടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തി ഭഗവാന്റെ സേവനത്തിൽ വിശുദ്ധ ഭക്തിയോട് കൂടി ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, എല്ലാവരെയും സമഭാവനയോടെ കാണാൻ സാധിക്കും. വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യും. എങ്ങനെയുള്ളവരാണ്? ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ, അതായത് ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇതിന് മുന്നത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ച് ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദ്വേഷങ്ങൾ തീണ്ടാതെയും വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്ന ഒരാൾ വിരക്തനായും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞ് തെറ്റായ അധീശത്വ ബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും. അങ്ങനെയുള്ള വ്യക്തിക്ക് ആത്മസാക്ഷാത്കാരം നേടിയെടുക്കാൻ സാധിക്കും. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടിയെടുത്തതിന് ശേഷം ഉള്ള കാര്യം പറയുന്നത്, അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടാൻ സാധിച്ച വ്യക്തിക്ക് പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കും. അയാൾക്കൊരിക്കലും ദുഃഖങ്ങൾ ഉണ്ടാകുന്നില്ല, ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നില്ല. സർവഭൂതങ്ങളിലും സമഭാവനയായിരിക്കും ആ വ്യക്തിക്ക് ഉണ്ടാകുന്നത്. സാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് ആ വ്യക്തി ശുദ്ധഭക്തിയോടെ എല്ലാ ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടേയിരിക്കും. ഭക്ത്യാ മാമാഭി ജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാതോ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന് സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ എന്തറിയാനും സാധിക്കുള്ളൂ? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന് സത്യം അറിയാനും സാധിക്കുള്ളൂ. അല്ലാതെ ഭഗവാനെ അറിയാൻ തന്നെ സാധിക്കില്ല. അപ്പൊ നമുക്കിപ്പോ മനസ്സിലാക്കാൻ സാധിക്കാത്തവര് കുറെ പേരുണ്ടാവും അല്ലെ? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ. എന്തുകൊണ്ടാണത്? ഭക്തിയുടെ സേവനം ചെയ്ത് കൊണ്ട് മാത്രം. ഭഗവാനെ കുറിച്ച് സാധിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം വേണം. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനാണെന്നുള്ള സത്യം മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുള്ളൂ. പിന്നെ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ബോധം നേടാനും ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാനും സാധിക്കുള്ളൂ. ഭക്തി ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് വേറൊരു വഴിയും ഭഗവാൻ അറിയാനായിട്ട്, ഭഗവാന്റെ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് വേറെ യാതൊരു ഷോർട്ട് കട്ടും നമുക്കില്ല. ഭക്തിയിലൂടെ മാത്രമേ സാധിക്കുന്നുള്ളൂ. സർവകർമ്മണ്യാപി സദാ കുർവന്നോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ പരമധാമം പ്രാപിക്കും. ഏത് തരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും ശരി, ആ ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഒരു ഭക്തനാണെങ്കിൽ, ഭഗവാന്റെ ആ വിശുദ്ധ ഭക്തനാണെങ്കിൽ, ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഏത് തരം പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും ശരി, ഭഗവാനെ മാത്രമേ നമ്മൾ ആശ്രയിക്കുന്നുള്ളൂ, ഭഗവാനെ മാത്രമേ നമ്മള് ആശ്രയിക്കുന്നുള്ളൂ എങ്കിൽ ആ ഭക്തന് ഭഗവാന്റെ കാരുണ്യവും സംരക്ഷണവും കിട്ടുന്നു മാത്രമല്ല, ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള ധാമത്തിലേക്കുള്ള പ്രവേശനവും ലഭിക്കും. അവിടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ആ ഭക്തന് സാധിക്കും. എങ്ങനെയാണെങ്കില് ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഭഗവാന്റെ വിശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും കഴിയാനും സാധിക്കും. ഭഗവാന്റെ ധാമം പ്രാപിക്കാനായിട്ടും ആ ഭക്തന് സാധിക്കും. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അഥ ചേത്വമഹങ്കാര നാശോഷ്യസി ന വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ നാശമാണ് ഫലം. ഇപ്പൊ എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ, ഇപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, തത്വത്തില് ഭഗവാനെ കുറിച്ച്, സത്യത്തില് ശരിയായ അർത്ഥത്തില് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ
നിനക്ക് എന്ത് സാധിക്കും? എന്റെ പ്രസാദം കൊണ്ട് തന്നെ. കാരണം ഭഗവാന്റെ സംരക്ഷണം ലഭിക്കും നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു അല്ലെ. അപ്പൊ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ഭഗവാൻ പറയുന്നുണ്ട് എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന് വേണ്ടതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തി തരുന്നു. നമ്മൾ എല്ലാ ക്ലേശങ്ങളും ഇല്ലാതാക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തിൽ ഇരിക്കുകയാണ് അങ്ങനെയുള്ള വ്യക്തിക്ക് ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ഈ ബദ്ധ ജീവിതത്തില്, ഈ ഭൗതിക ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് സാധിക്കും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ നാശമായിരിക്കും ഫലം. അത് നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് തന്നിഷ്ടത്തിന് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്? നാശമായിരിക്കും നമ്മളെ ഫലം. എപ്പോഴും നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ബോധം നമുക്ക് ഉണ്ടായിരിക്കുക. പിന്നെ ഭഗവാനെ കുറിച്ചുള്ള ബോധം ഉണ്ടെങ്കിൽ എന്താണ്? നമ്മുടെ ബദ്ധ ജീവിതത്തിൽ എല്ലാ ക്ലേശങ്ങളും ഭഗവാൻ ആ ബദ്ധ ജീവിതത്തിലെ ക്ലേശങ്ങൾ മുഴുവൻ നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നമുക്കത് സാധിക്കും. ആ ബോധം ഇല്ലാതെ പ്രവർത്തിക്കുകയാണെങ്കിലോ നമുക്ക് നാശമായിരിക്കും നമ്മുടെ ഫലമെന്നും ഭഗവാൻ ഇവിടെ പറയാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദയേശാർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് ഇവിടെ അർജുനോട് എന്താ പറയുന്നത്? ഭഗവാൻ പരമജീവോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. പിന്നെ അതെങ്ങനെയാണ് പറഞ്ഞത്? ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയാണ് ആ ഭഗവാൻ. എങ്ങനെ? ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ ഒരു യന്ത്രത്തിൽ എന്ന പോലെ, ഒരു യന്ത്രം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെ അതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയാണ്. പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്ന ഭഗവാൻ ഇത് ചെയ്യാണ്? ആ ജീവാത്മാക്കളുടെ പ്രവർത്തനങ്ങളെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത്. എപ്രകാരമാണോ ഭൗതിക ശക്തി കൊണ്ട് നിർമ്മിതമായിട്ടുള്ള ഒരു യന്ത്രം പ്രവർത്തിക്കുന്നത്, അതേപോലെ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ ഭഗവാൻ നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കുന്നു. എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തില് ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. ആ കുടികൊള്ളുന്ന ഭഗവാൻ എല്ലാവരുടെയും നിയന്താവായിട്ട് എല്ലാവരെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഇവിടെ നിയന്ത്രിക്കുകയാണ്. ഭഗവാന്റെ ശക്തി കൊണ്ട് ഭഗവാൻ എല്ലാവരെയും നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യാസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷൻ ആത്മാർപ്പണം ചെയ്യൂ. അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശാനുസരണമാണ് ആര് പ്രവർത്തിക്കുന്നത്? ജീവാത്മാക്കള് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാൻ എല്ലാവരെയും നിയന്ത്രിക്കുന്നു അല്ലെ. ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ജീവാത്മാക്കളുടെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ് നിയന്ത്രിക്കുന്നത്. ഭഗവാന്റെ നിർദ്ദേശാനുസരണമാണ് ആര് പ്രവർത്തിക്കുന്നത്? ഈ ജീവാത്മാക്കളെല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അങ്ങനെയുള്ള പരമപുരുഷന് നമ്മൾ എന്ത് ചെയ്യണം? ആത്മാർപ്പണം ചെയ്യണം. നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും നമ്മൾ ആർക്ക് സമർപ്പിക്കണം? ഭഗവാന് സമർപ്പിക്കുക. അതാണ് ആത്മാർപ്പണം. നമ്മള് ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ അങ്ങനെയുള്ള പരമമായ ശാന്തി നേടാനും ശാശ്വതമായ പരമപദം പ്രാപിക്കാനും ആർക്ക് സാധിക്കും? നമുക്ക് സാധിക്കും. അപ്പൊ ആ പരമപുരുഷന് പറയണതല്ലേ, ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യുക. കാരണം മനസ്സും ശരീരവും ആത്മാവും എല്ലാം നമ്മൾ ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന് സമർപ്പിക്കണം. കാരണം അങ്ങനെ അവിടുത്തെ പ്രസാദം കൊണ്ട് എന്ത് സാധിക്കും? പരമമായ ശാന്തി നേടാനും ശാശ്വതമായ പരമപദം പ്രാപിക്കാനും സാധിക്കും. പരമമായ ശാന്തി നേടാനും പരമപദം പ്രാപിക്കാനും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് ആത്മാർപ്പണം ചെയ്യുക. അപ്പൊ നമുക്ക് ശാന്തി നേടാനും സാധിക്കും, പരമപദം പ്രാപിക്കാനായിട്ടും സാധിക്കും. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത്ഗുഹ്യതരം മയാ വിമൃശൈത്യാദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇവിടെ എന്താ പറയണത്? ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് ഇവിടെ വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമെന്തും തോന്നുന്നതെന്തോ അത് ചെയ്യുക. യഥേച്ഛസി തഥാ കുരു.
എന്നാണ് ഇവിടെ പറഞ്ഞത്. അതായത് യഥേച്ഛസി തഥാ കുരു, അതായത് നിനക്കിവിടെ എന്താണ് ഞാൻ പറഞ്ഞു തന്നില്ല. യഥേച്ഛസി തഥാ കുരു എന്ന് വെച്ചാൽ ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് നീ പ്രവർത്തിക്കുക, സമഗ്രമായി ആലോചിച്ച് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇത്ര വരെയാണ് ഭഗവാൻ ഇപ്പോ അർജുനന് ഉപദേശങ്ങൾ കൊടുത്തത്. അപ്പൊ ഇനി പറയാണ്, ഇത്രയും ഞാൻ നിനക്ക് ഉപദേശങ്ങൾ പറഞ്ഞു തന്നു, ഞാൻ ആ രഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് പറഞ്ഞു തന്നത്. ഇനി നീ എന്ത് ചെയ്യണം? നീ സമഗ്രമായി ആലോചിച്ചതിന് ശേഷം നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ ഇതുവരെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ആ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ വെച്ചിട്ട് നീ എന്ത് ചെയ്യണം? നിനക്ക് ഇതിൽ ഏതാണ്, നീ ആലോചിച്ചതിന് ശേഷം നിനക്ക് ഏതാണോ ഹിതമെന്ന് തോന്നുന്നത് അത് നീ പ്രവർത്തിക്കുക. യഥേച്ഛസി തഥാ കുരു. ഭഗവാൻ ഇവിടെ അർജുനനെ നിർബന്ധിച്ച്, അതെ അതെന്താ പറഞ്ഞത്? അർജുനനെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കല്ല ചെയ്യണത്, നിന്റെ ഇഷ്ടത്തിന്. കാരണം നിനക്കിപ്പോ എല്ലാം പറഞ്ഞു തന്നു, ഇനി യുക്തിപരമായിട്ട് നീ തീരുമാനം എടുക്കാനാ പറയുന്നത് ഇവിടെ. യുക്തിപരമായിട്ട് നീ തീരുമാനിക്കണം എന്താണ് ശരി നീ എന്ന് തീരുമാനിച്ച് നിനക്ക് പ്രവർത്തിക്കാം. യഥേച്ഛസി തഥാ കുരു. അത് രഹസ്യമായ ജ്ഞാനം നിനക്ക് ഞാൻ ഉപദേശിച്ചു തന്നു. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഹിതമായതെന്തോ അത് ചെയ്യുക. അപ്പൊ നമ്മളവിടെ നമുക്ക് എന്തും കൂടി വേണം? അവിടെ യുക്തിയും കൂടി വേണം നമുക്ക്, അല്ലെ? യുക്തിപരമായിട്ട് തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവ് അതും കൂടി വേണം. യുക്തിപരമായിട്ട് നിനക്ക് ശരിയെന്ന് തോന്നുന്നത് എന്താണോ അത് ചെയ്യാനാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനനോട് ഭഗവാൻ ആവശ്യപ്പെടുന്നത്. മന്മനാഭവ മദ്ഭക്ത മത്യാജീമാ നമസ്കുരു മാമൈ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്നെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? നിശ്ചയമായിട്ടും നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും. കാരണം എന്താണ്? എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഞാൻ തീർത്തു പറയുന്നു, എനിക്ക് പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാന് പ്രിയപ്പെട്ടവൻ എങ്ങനെയുള്ളവരാണെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. മന്മനാമവഭക്തോ മത്യാജീമാ നമസ്കരു മാമൈ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ എന്ന് പറയും ഭഗവാൻ. അതായത് എപ്പോഴും എന്നെ ഓർക്കുകയും എന്റെ ഭക്തനാവുകയും എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായിട്ടും എനിക്ക് പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറഞ്ഞു. എപ്പോഴും ഭഗവാൻ ഓർത്തുകൊണ്ടിരിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാൻ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ ആ ഭക്തൻ തീർച്ചയായിട്ടും ഭഗവാന് പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഇവിടെ തീർത്തു പറയാണ് ചെയ്യുന്നത് നമ്മളടുത്ത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം താം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. ഇവിടെ ലാസ്റ്റ് ശ്ലോകം ഭഗവാൻ ഇവിടെ പറയുന്ന ലാസ്റ്റ് ശ്ലോകമാണിത്. ഭഗവത്ഗീത ഇതോടുകൂടി തീരാണ് ശരിക്കും ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്താ ഇവിടെ ഭഗവത്ഗീതയിൽ പറയുന്നത് ലാസ്റ്റ്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. ഇവിടെ ഭഗവാൻ ലാസ്റ്റ് പറയുന്നത് എന്താണ്? ഇത്രയും നേരം നമ്മളോട് പറഞ്ഞു ധർമ്മം ചെയ്തേ പറ്റൂ, ഇങ്ങനെ ചെയ്യണം, അത് നമ്മൾ പാലിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ലാസ്റ്റ് ഭഗവാൻ വന്നിട്ട് പറയുന്നത്, എല്ലാ ധർമ്മങ്ങളും വിട്ടിട്ട് നീ എന്ത് ചെയ്യാൻ? എന്നെ ശരണം തേടുക, നിന്നെ ഞാൻ സകല പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൊ ഇവിടെ ഭഗവാനെ ശരണം തേടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തില്ല? യാതൊരു ധർമ്മങ്ങളും ഇല്ല. എല്ലാ ധർമ്മങ്ങളും വിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കുക. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്ത് സാധിക്കും? പാപപ്രതികരണങ്ങളിൽ നിന്നെല്ലാം നിന്നെ എനിക്ക് മോചിപ്പിക്കാൻ സാധിക്കും, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇത് എവിടെ പറയണ ഭഗവാൻ? ലാസ്റ്റ് ശ്ലോകത്തിൽ വന്നിട്ടാ പറയണത്. അതുവരെ നമ്മളോട് എന്താ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്? എല്ലാം കറക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യണം, പാലിക്കണം എന്നാ പറഞ്ഞത്, അല്ലെ? അങ്ങനെ പാകപ്പെടുത്തി കൊണ്ടുവന്നിട്ടാണ് ലാസ്റ്റ് പറയണത്, നീ ഒന്നും ചെയ്യേണ്ട, നീ എന്ത് മാത്രം ചെയ്താൽ മതി? എന്നെ ശരണം പ്രാപിച്ചാൽ മാത്രം മതി. എല്ലാ ധർമ്മങ്ങളും വിട്ടിട്ട് നീ എന്നെ ശരണം പ്രാപിച്ചാൽ മാത്രം മതി, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാമെന്ന് ലാസ്റ്റ് ശ്ലോകത്തിൽ വന്നിട്ടാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ ഭഗവാൻ ഇവിടെ അർജുനോട് പറഞ്ഞു കൊടുക്കുന്നത്, എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് എന്ത് ചെയ്താൽ മാത്രം മതി? എല്ലാത്തിനും എന്നിൽ ശരണം പ്രാപിക്കുക, സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക. അങ്ങനെയാണെങ്കിൽ നിന്നെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ സാധിക്കും, ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നിവിടെ ഭഗവാൻ അർജുനനോട് പറയാണ്.
യാ ഇദം പരമം ഗുഹ്യം മദ്ഭക്തോഷഭിധാസ്യതി ഭക്തിമയി പരാം കൃത്വാ മാമൈ വൈഷ്യത്യ സംശയ. പരമരഹസ്യമായി ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഇപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നതാണ് പരമരഹസ്യമായ ഈ രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ എങ്ങനെയാണ്? ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾക്ക് എന്ത് സാധിക്കും? ഭഗവാനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തന്മാർക്ക് ഭഗവാന്റെ ഈ ജ്ഞാനം, ഭഗവത്ഗീത, ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ ഈ വാണി ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. ആ ഭക്തന് എന്ത് സാധിക്കും? ഭഗവാനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും എന്നുള്ളത് സംശയമില്ല. തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃത്തമഃ കവിതാനാച മേ തസ്മാധന്യ പ്രിയാതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പൊ ഭഗവാന്റെ ഈ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ഈ കാര്യങ്ങൾ അല്ലെ, ഭഗവത്ഗീത ഭക്തന്മാർക്കിടയിൽ പറഞ്ഞു കൊടുക്കുന്നവർക്ക്, അങ്ങനെ ചെയ്യുന്നവരെക്കാളും വലിയൊരു ഭൃത്യൻ, പ്രിയങ്കരനായിട്ട് വേറെ ആരും എനിക്കില്ല, അങ്ങനെ ഇനി ഒരിക്കലും ഉണ്ടാകാനും പോകുന്നില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായി സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇവിടെ ഭഗവാൻ പറയാണ്, ഈ ഭഗവത്ഗീത പഠിക്കുന്നവര്, അതായത് നമ്മൾ തമ്മിലുള്ള ആരും തമ്മിലുള്ള സംഭാഷണമാണ് ഇപ്പൊ നടക്കുന്നത് ഇവിടെ, ഭഗവാനും കൃഷ്ണനും തമ്മിലുള്ള നമ്മൾ തമ്മിലുള്ള ഈ പാവനമായ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവരും എന്ത് ചെയ്യാണ്? ഇവിടെ ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്, ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നു. 72ാമത്തെ ശ്ലോകത്തിൽ എന്ന് പറഞ്ഞ കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ല. അപ്പൊ അർജുനനോട് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അർജുനനോട് ഭഗവാൻ ചോദിക്കാണ്, ധനഞ്ജയ നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പൊ നിന്റെ അജ്ഞാനം കൊണ്ടാണ് നിനക്ക് ഈ വ്യാമോഹങ്ങളെല്ലാം വന്നത്, അതിപ്പോ നിന്റെ നീങ്ങിയില്ലേ? കാരണം അർജുനന് ഭഗവാൻ എന്ത് ചെയ്തു? അജ്ഞാനം കൊടുത്തു. അപ്പൊ ചോദിക്കാണ്, നിന്റെ വ്യാമോഹം ഇപ്പൊ തീർന്നില്ലോ? നിന്റെ അജ്ഞാനം മുഴുവൻ ഇല്ലാതായില്ലേ? നിനക്കിപ്പോ ശ്രദ്ധയോടുകൂടി നീ ഇതെല്ലാം കേട്ടപ്പോ നിന്റെ അജ്ഞാനം എല്ലാം നീങ്ങി, നിന്റെ വ്യാമോഹം എല്ലാം ഇപ്പൊ മാറിയില്ലേ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് ചോദിക്കുന്നത്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത പറയാണ്, അർജുനൻ പറയാണ്, അർജുന ഭഗവാനോട് പറയാണ്, കൃഷ്ണ ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു, ഇപ്പൊ എന്റെ വ്യാമോഹം മുഴുവനും തീർന്നു, അങ്ങയുടെ കാരുണ്യം കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി, ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ അർജുനൻ പറയാണ്, ഞാനിപ്പോ ദൃഢനാണ്, സംശയരഹിതനാണ്, അങ്ങയുടെ എന്താണ് പറയാ ഉപദേശം കൊണ്ട് എന്ത് സാധിച്ചു? എന്റെ അജ്ഞാനം എല്ലാം മാറി, എനിക്ക് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി, ഞാനിപ്പോ ദൃഢനാണ്, സംശയരഹിതനാണ്, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ് എന്നിവിടെ അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ സഞ്ജയൻ പറയാണ്, ഇനി ഇത് കഴിയാണല്ലോ. അപ്പൊ സഞ്ജയൻ ഇവിടെ പറയാണ്, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണൻ അർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ഈ സന്ദേശം എന്നെ കോൾമയർക്കൊള്ളിക്കുന്നു. അപ്പൊ ഇപ്രകാരം അർജുനനും ഭഗവാനും തമ്മിൽ നടത്തിയ ഈ സംഭാഷണം ആര് കേൾക്കാണ്? സഞ്ജയൻ കേട്ടു. അത്ഭുതകരമായ സന്ദേശം എന്നെ കോൾമയർക്കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായി യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പൊ അർജുനന് ഭഗവാൻ യോഗേശ്വരനായ, എല്ലാ യോഗങ്ങളുടെയും ഈശ്വരനാണ് ഭഗവാൻ. ആ യോഗേശ്വരനായ ഭഗവാൻ തന്നെയാണ് അർജുനന് ഇവിടെ പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചു കൊടുത്തത്. അത് വ്യാസദേവന്റെ കാരുണ്യം കൊണ്ട് എനിക്കത് നേരിട്ട് കേൾക്കാനായിട്ട് ഇടവന്നു എന്ന്. അതായത് ഇവിടെ ആരോർക്കാണ്? ഗുരുവിനെ സ്മരിക്കാണ് സഞ്ജയൻ ഇവിടെ, ഗുരുവിന്. കാരണം സഞ്ജയൻ എന്തുകൊണ്ടാണ് ഇതൊക്കെ കേൾക്കാൻ സാധിച്ചത്? ഗുരുവിന്റെ കാരുണ്യം കൊണ്ട്. അപ്പൊ സഞ്ജയൻ ഇവിടെ തന്റെ ഗുരുവിനെ അവിടെ ഓർക്കാണ്. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. അപ്പൊ അർജുനന്റെയും കൃഷ്ണന്റെയും അത്ഭുതകരമായിട്ടുള്ള ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. നമുക്ക് ഓരോ നിമിഷം ആനന്ദ പുളകിതനാകാണ് ഇവിടെ. അങ്ങനെയാണ് ഇവിടെ ധൃതരാഷ്ട്രോട് പറയുന്നത്.
അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നുണ്ട്. പറയാണ് ആ ഭഗവാന്റെ ആ രൂപം, ഭഗവാന്റെ ഏതൊക്കെ രൂപത്തിലാ ഭഗവാനെ കണ്ടത്? ഇപ്പൊ സഞ്ജയനും ഏതൊക്കെ രൂപത്തിൽ കണ്ടു? പാർത്ഥസാരഥി രൂപം. ഹരേ കൃഷ്ണ. സാരഥി രൂപ, അതായത് അർജുനന് കണ്ട രൂപമൊക്കെ ആരും കണ്ടിട്ടുണ്ട്? സഞ്ജയനും കണ്ടിട്ടുണ്ട് അല്ലെ? വിശ്വരൂപം കണ്ടു, നാരായണ രൂപം കണ്ടു, ശ്രീകൃഷ്ണ രൂപത്തിൽ കണ്ടു, പാർത്ഥസാരഥിയായിട്ട് യുദ്ധ രംഗത്ത് കണ്ടുകൊണ്ടിരിക്കുക. പാർത്ഥസാരഥി രൂപം എന്ന് വെച്ചാൽ ഭഗവാൻ കൃഷ്ണൻ തന്നെയല്ലേ രൂപം വരുന്നത്? കൃഷ്ണന്റെ തന്നെയല്ലേ? അപ്പൊ ഇതൊക്കെ ആർക്ക് കാണാൻ സാധിച്ചു? സഞ്ജയന് കാണാൻ സാധിച്ചു. അപ്പൊ കൃഷ്ണന്റെ അത്ഭുതാവഹമായിട്ടുള്ള ആ രൂപം ഓർക്കും തോറും അത് ഓർത്ത് വിസ്മയം വർദ്ധിക്കുകയാണ് ആർക്കിവിടെ? സഞ്ജയന്. അപ്പൊ അത് സന്തോഷം ഉണ്ടാക്കാണ്. അതാണ് ഇവിടെ രാജാവിന്റെ അടുത്ത് പറയുന്നത്. ഇനി എന്താ പറയണത് ലാസ്റ്റ് ശ്ലോകത്തില്? എത്ര യോഗേശ്വരോ കൃഷ്ണ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാനിധിർമതിർമമാം. എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാനിധിർമതിർമമാം. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. എന്താ പറയുന്നത്? എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് എന്തുണ്ടാകുന്നത്? ഐശ്വര്യം ഉണ്ടാകുന്നതും വിജയം ഉണ്ടാകുന്നതും അസാധാരണ ശക്തിയും നീതിയും ഉണ്ടാകുന്നത്. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് ആര് പറയാണ് ഇവിടെ? സഞ്ജയൻ പറയുന്നതാണ് അല്ലെ? എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാനിധിർമതിർമമാം. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് ഐശ്വര്യവും വിജയവും നെറ്റ് പോയെന്ന് തോന്നുന്നു. ഇന്ദു മാതാജി എന്താ പറ്റിയേ? മാതാജിയുടെ അവിടുത്തെ നെറ്റ് പോയി തോന്നുന്നുണ്ട്. ഞാൻ കേൾക്കാൻ പറ്റുന്നില്ല മാതാജി. ഇല്ലേ, ഒരു മിനിറ്റ്. ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ. നെറ്റ് പോയി പെട്ടെന്ന്, എന്തോ സംഭവിച്ചു. ഇപ്പൊ കേൾക്കുന്നുണ്ടോ മാതാജി? പെട്ടെന്ന് എനിക്ക് തോന്നുന്നു ക്ലാസ് കഴിഞ്ഞെന്ന് അറിയിച്ചതായിരിക്കും നമ്മള്. ഗീതാധ്യയന ശീലസ്യ പ്രാണായാമാപരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മാകൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. മലിന നിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃഗീതാഭസി സ്നാനം സംസാരമലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിൽ അഴുക്ക് മാറ്റുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു. നമ്മുടെ സംസാരമലത്തെ തന്നെ നശിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തില് കുളിക്കുകയാണെങ്കിൽ സാധിക്കും. നമ്മുടെ ഭൗതിക ലോകത്തിലെ നമ്മുടെ ഭൗതികമായ മാലിന്യങ്ങളെല്ലാം ഇല്ലാതാക്കാൻ സാധിക്കും. ഗീതാ സുഗീത കർത്തവ്യ കിമന്നൈ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാതി നിസൃത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിന്? ഭഗവത്ഗീത ഒരു ശാസ്ത്രം മാത്രം മതി. ഭാരതാമൃത സർവസ്വം വിഷ്ണു ഭക്താദി നിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്നും പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നതല്ല. അപ്പൊ പിന്നെ നമുക്ക് എന്തുണ്ടാവില്ല? പുനർജന്മം ഉണ്ടാകില്ല.
ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം ഭഗവാൻ കൃഷ്ണൻ ഉപദേശിച്ച ഭഗവത്ഗീത, ഒരേ ഒരു ഈശ്വരൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം, ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവനം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ അങ്ങനെ മാതാജി, പ്രണാമം. കൊണ്ട് നമ്മുടെ 18 ദിവസത്തെ ഭഗവത്ഗീത ഫസ്റ്റത്തെ ലെവല് നമ്മളിന്ന് കഴിഞ്ഞു. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ആദ്യം തന്നെ 5 മണിക്ക് എണീച്ചിരുന്നു വിളിക്കും. ഹരീഷ് മാതാജി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഇതിലധികം ഇട്ടിട്ടില്ല. സന്യാസം, ത്യാഗം എന്നിവ എന്തിനാണെന്നാണ് ഭഗവാൻ പറയുന്നത്? കൊല്ലം ആഗ്രഹിച്ച് കർമ്മങ്ങളും ദോഷകരമാണ്. തപസ് ഉപേക്ഷിക്കാൻ പാടില്ല. ഫലം ബുദ്ധി ത്യാഗം എന്ന് പറയുന്നു. സന്യാസം, ത്യാഗം എന്തിനാണ്? മഹാത്മാക്കളെ പോലും സാക്ഷാൽ എന്തിനാ ഉള്ളതാണ് പറഞ്ഞു? പരിശുദ്ധരാക്കുന്നതാണ്. അങ്ങനെ മഹാത്മാക്കളെ പോലെ ശുദ്ധീകരിക്കുന്നതാണ്. അതായത് സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ സന്യാസം. ഇതൊക്കെ നമ്മൾ എന്തിനേക്ക് വേണ്ടിയിട്ടുള്ളതാണ്? നമുക്ക് സാക്ഷാത്കാരം നേടാനുള്ള വഴികളാണ് ഇതെല്ലാം തന്നെ. 5-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഉപേക്ഷിക്കേണ്ടതവയല്ല, ചെയ്യേണ്ടതാണ് അല്ലെ? ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്, ഇതൊന്നും ഉപേക്ഷിക്കേണ്ടതല്ല. എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കേണ്ടതാണ് ഇത്തരത്തിലുള്ള കർമ്മം. അപ്പൊ എങ്ങനെയാണ് യജ്ഞങ്ങൾ ചെയ്യുന്നത്? നമ്മൾ അതിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല, ഫലം ഉദ്ദേശിക്കാൻ പാടില്ല, കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം ഇതെല്ലാം നമ്മൾ ചെയ്തു പോകേണ്ടത്. സാത്വികമായ ബുദ്ധി എന്നാൽ എന്താണ് പറഞ്ഞത്? ചെയ്യേണ്ടത് എന്താണോ ചെയ്യേണ്ടത് എന്താണോ കർമ്മം, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യരുതാത്തത് എന്താണെന്ന് വേർതിരിച്ചറിയാനുള്ള ബുദ്ധിയാണ് സാത്വികമായ ബുദ്ധി എന്ന് പറയുന്നത്. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് വേർതിരിച്ചറിയാൻ സാധിക്കുന്ന ബുദ്ധിയാണ് സാത്വികമായ ബുദ്ധി എന്ന് പറയുന്നത് അല്ലെ? ശ്ലോകം 65 എന്താ പറയുന്നത്? ഭഗവാനെ ഓർക്കുക, ഭക്തനാവുക, ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. മന്മനാഭവ മദ്ഭക്ത മത്യാജീമാ നമസ്കരു മാമേ വൈശ്യസി സത്യന്തേ പ്രജാനെ പ്രിയോസ്. ഇതിനു മുന്നും ഭഗവാൻ ഇത് പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഇത് ഭഗവാൻ ആദ്യമായിട്ട് ഇവിടെ എല്ലാം പറഞ്ഞു, ഇതിനു മുന്നും പറഞ്ഞു ഭഗവാൻ. എപ്പോഴും ഭഗവാൻ ഓർക്കണം അല്ലെ? ഭഗവാൻ ഇതിനു മുന്നും പറഞ്ഞില്ല ഇത്. അപ്പൊ പല പ്രാവശ്യം പറയുന്ന വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണിത്? ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഭഗവാനെ ഓർക്കണം, ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. ഇതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ് നമുക്ക് ഇതില് മനസ്സിലാക്കേണ്ടത്. സഞ്ജയൻ അവസാനം പറഞ്ഞ സഞ്ജയന്റെ അഭിപ്രായം എന്താണ്? യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും. ഭഗവാനുള്ളത്, യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, വില്ലാളി വീരനായ അർജുനനുള്ളത്. അവിടെയാണ് എന്തുണ്ടാകുന്നത്? ഐശ്വര്യവും സാധാരണ ശക്തിയും നീതിയും. സഞ്ജയന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു സഞ്ജയൻ. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?